പുനലൂർ KSEB സെക്ഷൻ ഓഫീസാണ് മൂന്ന് പേരടങ്ങുന്ന ഒരു സംഘം ആൾക്കാർ അടിച്ചു തകർത്തത്. ഓഫീസിലുണ്ടായിരുന്ന രണ്ട് ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് സംഭവം. കുളപ്പാറ ബിനുഭവനിൽ ബിജു തങ്കച്ചൻ, ബിജു എന്നിവർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. ബിജു തങ്കച്ചൻ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രദേശത്ത് കറണ്ട് പോയി അരമണിക്കൂർ കഴിഞ്ഞിട്ടും കറണ്ട് വരാൻ എന്താണ് താമസിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തന്നെ ആക്രമിച്ചതെന്ന് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ബിജു തങ്കച്ചൻ ലൈവ് വാർത്തയോട് പറഞ്ഞു. ഓഫീസിന്റെ ജനൽ ചില്ലുകൾ, എനർജി മീറ്ററുകൾ, കസേര, ഫാൻ തുടങ്ങിയവയാണ് അക്രമി സംഘം അടിച്ചു തകർത്തത്. 40,000 രൂപയിലധികം നാശനഷ്ടമാണ് ഉണ്ടായെന്നാണ് കണക്കാക്കപ്പെടുന്നതെന്ന് KSEB അസിസ്റ്റന്റ് എഞ്ചിനീയർ അബ്ദുൽ കരീം പറഞ്ഞു. ഇന്നലെ രാത്രി ഒരു 10 മണിയോടുകൂടി ഇവിടുത്തെ നമ്മുടെ ജീവനക്കാരെ പുറത്തുനിന്ന് വന്ന കണ്ടാലും ചെറുപ്പക്കാരാണ്. അവർ വന്നിട്ട് വന്ന് ഓഫീസിൽ കണ്ടില്ല, അവരുടെ ആ ഭാഗത്ത് കണ്ട് കൊടുത്തില്ല എന്നും പറഞ്ഞു. ഞങ്ങൾക്ക് കണ്ടു തരുന്നില്ല, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് കണ്ടുതരാതെന്നും പറഞ്ഞ് ഈ ജീവനക്കാരൻ, നമ്മൾ ഒരു ബിജു തങ്കച്ചൻ എന്ന് പറയുന്ന നമ്മുടെ ജീവനക്കാരനാണ് ആക്രമിക്കുകയാണ്. ഇത് ആക്രമിച്ച ഓഫീസിൽ നാശനഷ്ടങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ വിവിധ രജിസ്റ്ററുകളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതുമൂലം രാവിലെ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായിരുന്നു. സംഭവത്തിൽ പുനലൂർ മാർക്കറ്റ് വാർഡിൽ റഷീദ് മൻസിൽ നിസാം, ചാലക്കോട് മംഗലശ്ശേരി താഴത്തിൽ വീട്ടിൽ ഷമീർ എന്നിവരെ പുനലൂർ എസ്ഐ ഗോപകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒരാൾക്കായി അന്വേഷണം നടക്കുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, പുനലൂർ.